ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും വാഹനത്തിൻ്റെ എൻജിൻ മിസ് ഫയറിങ്. അതായത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു വാക്കായിരിക്കും എൻജിൻ മിസ്സിംഗ് എന്നൊക്കെയുള്ളത്. എൻജിൻ മിസ് ഫയറിംഗ് എന്ന് കേൾക്കാൻ കുറച്ച് പാടായിരിക്കും. എന്നാൽ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം എൻജിന് ഭയങ്കര മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ എൻജിനൊരു മിസ്സിംഗ് പ്രോബ്ലം ഉണ്ട്. എന്താണ് ശരിക്കും എൻജിൻ മിസ് ഫയറിംഗ് അല്ലെങ്കിൽ എൻജിൻ മിസ്സിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ വാഹനത്തിൽ കൃത്യമായിട്ടുള്ള രീതിക്ക് ഫ്യൂവൽ കിട്ടാതെ വരികയാണെങ്കിൽ, അതായത് കൃത്യമായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ബൈക്കൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് സ്കൂട്ടറിന് ഞാൻ പറയത്തില്ല, ബൈക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഞാൻ ഈ പുതിയ അഡ്വാൻസ്ഡ് ബൈക്കിനെ കുറിച്ചല്ല പറയുന്നത്, എന്നാൽ നമ്മുടെ നോർമൽ ബൈക്ക്, റിസർവ് ഫീച്ചറുള്ള ബൈക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് മെയിൻ ഫ്യൂവൽ തീർന്നു കഴിഞ്ഞ് റിസർവിലോട്ട് മാറ്റുന്നതിന് മുമ്പായിട്ട് ഫ്യൂവൽ തീർന്നു എന്ന് നമ്മുടെ വാഹനം അറിയിക്കുന്നത് വാഹനം ഇങ്ങനെ കുത്താൻ തുടങ്ങും. അതായത് വാഹനത്തിൻ്റെ പവർ കിട്ടുന്നില്ല, ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ റെസ്പോൺസ് ഇല്ല, വാഹനം കുത്തി പോകുന്നു. ഇടയ്ക്ക് കുറച്ച് പെട്രോൾ കിട്ടും, ഒന്ന് ചാടും, പിന്നെയും ചാടും. ഇങ്ങനെ ചാടി പോകുന്ന ഒരു ഫീച്ചർ, അല്ലെങ്കിൽ ഇതിനെയാണ് ശരിക്കും എൻജിൻ മിസ് ഫയറിംഗ് അല്ലെങ്കിൽ എൻജിൻ മിസ്സിംഗ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ 4 വീലേഴ്സിലോട്ട് വരുന്ന സമയത്ത് 4 സിലിണ്ടർ വാഹനങ്ങളുണ്ട്, 3 സിലിണ്ടർ വാഹനങ്ങളുണ്ട്. ഡിപ്പെൻസ്, വാഹനത്തിൻ്റെ സിലിണ്ടർ മാറിക്കൊണ്ടിരിക്കും, വാഹനത്തിൻ്റെ പവർ കൂടിക്കൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. ഈ പറയുന്ന ഓരോ സിലിണ്ടറിലും ഓരോ ഇഞ്ചക്ടറും ഓരോ സ്പാർക്ക് പ്ലഗും ഒക്കെ വരുന്നുണ്ട്. അത് ഡീസൽ വാഹനമാണെങ്കിൽ ഒരു ഇഞ്ചക്ടർ മാത്രം കാണത്തുള്ളൂ, സ്പാർക്ക് പ്ലഗോ കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ ഇതിൽ ശരിക്കും കൃത്യമായിട്ടുള്ള ഫ്യൂവൽ കിട്ടാതെ വരികയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ച് നോക്കുക, ഫ്യൂവൽ ബേൺ ചെയ്യാൻ വേണ്ടി അവിടെ ഫ്യൂവൽ വരേണ്ട സ്ഥാനത്ത് ഫ്യൂവൽ വന്നില്ല, എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, അതായത് ഫ്യൂവൽ കിട്ടാതെ വരുന്നൊരു അവസരത്തിൽ വാഹനത്തിൻ്റെ അവിടെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ പവർ പ്രൊഡ്യൂസ് ചെയ്യാതെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ പവർ പ്രൊഡ്യൂസ് ആകില്ലെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും ഉണ്ടാകുന്നത് ഒന്നും നടക്കത്തില്ല. അതായത് തീ കത്തത്തില്ല, പവർ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. എൻജിനൊരു പവർ പ്രൊഡ്യൂസ് ചെയ്യാതെ വരുന്ന സമയത്ത് ഒരു കറക്കം അവിടെ ഉണ്ടാകാതെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരു പവർ പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എൻജിൻ മിസ്സിംഗ് എന്ന് പറയുന്നത്. അതിപ്പം കറണ്ട് കിട്ടാതെ വന്നാൽ, ഇപ്പോൾ കൃത്യമായിട്ടുള്ള അളവിൽ ഫ്യൂവൽ ചെന്നാൽ മാത്രം പോരാ, ഫ്യൂവലിനെ കത്തിക്കാൻ വേണ്ടി അവിടെ സ്പാർക്ക് ചെല്ലണം. പെട്രോൾ വാഹനത്തിലാണെങ്കിൽ ഈ സ്പാർക്ക് അവിടെ ചെല്ലാതെ വന്നാൽ ഈ പ്രശ്നം കാണിക്കും. എന്നാൽ അതേ സ്ഥാനത്ത് ഡീസൽ വാഹനത്തിലാണെങ്കിലോ, ഡീസൽ ഇഞ്ചക്ട് ചെയ്തു, പക്ഷേ ഡീസൽ ഇഞ്ചക്ട് ചെയ്തിട്ട് ഈ ഡീസൽ കത്താതെ പോയാലോ, മിസ്സിങ് 100% അവിടെ മിസ് ഫയറിംഗ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഡീസൽ വാഹനത്തിൽ ഒരു 90% ഇഞ്ചക്റ്റ് ചെയ്യാതെ വരുമ്പോൾ, അതായത് ഡീസൽ ഇഞ്ചക്റ്റ് ചെയ്യാതെ വരുമ്പോഴാണ് സാധാരണ മിസ്സിംഗ് ഉണ്ടാകുന്നത്. ഇഞ്ചക്ടറിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ടുവരാം, ഇഞ്ചക്ടറിലോട്ട് കൊടുക്കുന്ന സർക്യൂട്ട് വയറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടുവരാം, അതിൽ പല കാര്യങ്ങളും വരാം. ഇനി പെട്രോൾ വാഹനത്തിലും ഈ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്. അതായത് എപ്പോഴാണോ നമ്മുടെ വാഹനത്തിൽ കൃത്യമായിട്ടുള്ള രീതിക്ക് ഫയറിങ് നടക്കാതെ വരുമ്പോൾ, കാരണം നമുക്കറിയാം നമ്മുടെ വാഹനത്തിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ടൈമിങ്ങിലാണ്. ഈ ടൈമിങ്ങിൽ ഏതെങ്കിലും ഒരു കാര്യം കൃത്യമായിട്ട് നടന്നില്ലെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഫുൾ താളവും തെറ്റും, അല്ലെങ്കിൽ ആ എഞ്ചിൻ്റെ ഫുൾ താളവും തെറ്റുകയാണ്. അപ്പോൾ ശരിക്കും എന്താണ് എഞ്ചിൻ മിസ് ഫയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള രീതിക്ക് ഫ്യൂവൽ കിട്ടാതെ വരുമോ, അല്ലെങ്കിൽ സ്പാർക്ക് കിട്ടാതെ വരുമോ, അല്ലെങ്കിൽ ഡീസലോ പെട്രോളോ കിട്ടാതെ വരുമോ ചെയ്യുന്ന സമയത്ത് വാഹനം പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് തരാത്ത സമയത്താണ് എൻജിൻ മിസ് ഫയറിംഗ് ഉണ്ടാകുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ വാഹനത്തിൽ എൻജിൻ മിസ് ഫയറിംഗ് നടക്കത്തില്ല. അപ്പോൾ എൻജിൻ മിസ്സിംഗ് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ ആക്സിലറേറ്റർ, അല്ലെങ്കിൽ ഒരു ആക്സിലറേറ്റർ കൊടുത്ത് സാധാരണ ഒരു സെക്കൻഡ് ഗിയറിലൊക്കെ പോകുന്ന സ്പീഡിൽ പോകാൻ ഉള്ള സാഹചര്യത്തിൽ നമുക്ക് ആക്സിലറേറ്റർ കൊടുത്താലും വാഹനം മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിലും കുത്തി അതിങ്ങനെ കുത്തി നിന്നൊക്കെ ആയിരിക്കും പോകുന്നത്. ഫസ്റ്റ് ഗിയർ നമ്മൾ ഇട്ടു, എന്നാലും ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം കയറി വരാൻ, അല്ലെങ്കിൽ പവർ നായി വരാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമാണ് ശരിക്കും എൻജിൻ മിസ് ഫയറിംഗ് എന്ന് പറയുന്നത്. ബൈക്കുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിസ്സിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാഹനം നിന്ന് പോകാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കാറുകളിൽ ഇത് നിന്ന് പോകുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാക്കിയുള്ള സിലിണ്ടേഴ്സിൽ, ഇപ്പോൾ ഒരു 4 സിലിണ്ടർ വാഹനമാണ്, അതിലൊരു സിലിണ്ടർ മാത്രം വർക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ബാക്കി 3 പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെ ലാഗ് നമ്മൾ അറിയാതെ പോകുന്നതാണ്. പക്ഷേ അറിയാതെ പോകുന്നുണ്ടെന്ന് പറഞ്ഞാലും ഈ പറയുന്ന വാഹനം ഓടിക്കുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നമുക്കത് ശരിക്കും ഫീൽ ചെയ്യുന്നതായിരിക്കും. പക്ഷേ വാഹനം ഓഫായി പോകത്തില്ല, കാരണം ബാക്കി 3 വർക്കിംഗ് ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിന് എൻജിൻ മിസ്സിംഗ് അല്ലെങ്കിൽ എൻജിൻ മിസ് ഫയറിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായിട്ട് കൊണ്ട് കാണിച്ച് ക്ലിയർ അത്യാവശ്യമാണ്. സ്പാർക്കിൻ്റെ പ്രശ്നം, ഫ്യൂൽ കിട്ടാത്തതിൻ്റെ പ്രശ്നമൊക്കെ കൊണ്ടാണ് മെയിനായിട്ട് ഈ ഒരു കാര്യം കാണിക്കുന്നത്.